നമസ്കാരം. സുലളിതത്തിലൂടെ വീണ്ടും മനസ്സിനെ തൊട്ടുണർത്തുന്ന വരികളുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് എൻ്റെ മനസ്സിനെ തൊട്ടുണർത്തുന്ന വരികളല്ല, നിങ്ങളുടെയും കൂടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന വരികളായിട്ടാണ് ഞാൻ എഴുതാറുള്ളത്. ഞാൻ എഴുതുന്ന ഓരോ വരികളും എൻ്റെ മാത്രം അനുഭവമല്ല, ഇത് മറ്റു പലരുടെയും അനുഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഞാൻ എഴുതുന്ന വരികളാണ്. അങ്ങനെ എഴുതുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസ കാലത്തും അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു ദീർഘകാലം അടുത്ത് പെരുമാറിയ വ്യക്തികളിലും കാണുന്ന ഒരു വികാരമാണ് ഞാൻ അതിനകത്ത് കുറിച്ചത്. സഹപാഠികളെ പിരിഞ്ഞു പോകുന്ന നേരത്ത് നമ്മൾ പറയാറുണ്ട്, ഞാൻ ഒരിക്കലും മറക്കില്ല, അല്ലെങ്കിൽ മരിക്കുന്നത് വരെ ഓർത്തുകൊണ്ടിരിക്കുമെന്ന് പറയുന്ന ഒരു കുറേ വാക്കുകളെങ്കിലും നമ്മളെങ്കിലും കേട്ടിട്ടുണ്ടാവും, ഇങ്ങനത്തെ ഓരോ ഡയലോഗൊക്കെ. അപ്പോൾ അതുപോലത്തെ കുറേ ബന്ധങ്ങൾ കുറേ കാലം കഴിഞ്ഞിട്ട് മറക്കാൻ പറ്റാതെ ഓർത്തുകൊണ്ടിരിക്കുന്ന മനസ്സുകൾ. അപ്പോൾ ഈ രണ്ട് മനസ്സുകൾ തമ്മിലുള്ള ഒരു സംവാദത്തിൽ ഒരു മനസ്സ് ചോദിക്കുകയാണ്, ഇതിൽ നിന്നും എനിക്ക് മോചനമില്ലേ എന്ന് ചോദിക്കുകയാണ്. അതായത് ഞാൻ കുറേ കാലം ഇങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ എനിക്കിത് മോചനം ഇല്ലേ, അത് സുഖമുള്ള ഒരു ഓർമ്മ തന്നെയാണ് എങ്കിലും മോചനമില്ലേ, മോചിപ്പിക്കണമെന്നുള്ള ആഗ്രഹം പോലും ഇല്ലാതെ തന്നെ ചോദിക്കുന്ന ഒരു കുസൃതി ചോദ്യമാണ്. ഇതിന് ഞാൻ കണ്ടെത്തിയ മറ്റൊരു കാര്യം കൂടെ, അധികമായാൽ അമൃതം വിഷം, കാരണം കുറേ ഓർക്കുമ്പോൾ അതൊരു വിഷമല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. അതങ്ങനെ അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്ന കുറേ മനസ്സുകളിൽ നിന്നും ഒരു മനസ്സിനെ ഞാൻ ഇന്ന് പാടുവാനായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. ബോംബെ നിവാസിയായിരുന്ന ശ്രീ ജിത്തു രാമചന്ദ്രൻ. ജിത്തു ബോംബെയിൽ വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെ കീഴിൽ സംഗീതം അഭ്യസിച്ച് അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റത്തിനാണ് ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കാണുന്നത്, ഗുരുവായൂരിൽ വെച്ചിട്ട്. അങ്ങനെ അരങ്ങേറ്റ കച്ചേരി വളരെ ഗംഭീരമായി പാടിയ ഈ ഒരു നല്ലൊരു ഗായകനെ ഞാനും എൻ്റെ സഹോദരി രാധികയും കുടുംബത്തോടുകൂടെ തന്നെ സ്നേഹിച്ചു, കാരണം അവരുടെ കുടുംബവുമായിട്ട് കൂടുതൽ അടുത്തു. അങ്ങനെ ജിത്തുവിൻ്റെ ഓരോ വളർച്ചയിലും ഞങ്ങളും കൂടെ പങ്കാളികളായിരുന്നു. കുറേ ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കച്ചേരികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ശ്യാമപ്രസാദ് സാറിൻ്റെ ഋതു എന്ന സിനിമയിൽ പാടിയിട്ടുണ്ട്, കുറേ തമിഴ് തെലുങ്ക് സിനിമകളിലൊക്കെ പാടിക്കൊണ്ടിരുന്നു. അതിനുശേഷം കുറേ കാലം ഇദ്ദേഹം ഈ ഒരു ലോകത്തോട്, സംഗീത ലോകത്തോട് വിട പറഞ്ഞ് മറ്റു ലോകത്തേക്ക് പോയി. വീണ്ടും ജിത്തുവിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് നിരന്തരം ആവശ്യം ഉന്നയിച്ചിരുന്നു. ഞാനും പ്രാർത്ഥനയോടുകൂടെ തന്നെ ആ ഒരു ഉദ്ദേശത്തെ ഞാൻ അംഗീകരിച്ചു. വീണ്ടും ഞാൻ ജിത്തുവിനെ ഈ ഒരു പാട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ സ്നേഹപൂർവ്വം പാടി തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നേഹബന്ധം തുടരുന്നതാണ് ജന്മത്തിൻ്റെ, നമ്മളുടെ എല്ലാം ഈ മനുഷ്യജന്മത്തിൻ്റെയൊക്കെ ഒരു ഉദ്ദേശശുദ്ധി എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടെ തന്നെ ഞാൻ ജിത്തുവിനെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. വളരെ പ്രോത്സാഹനം അർഹിക്കുന്ന ഒരു ഗായകനാണ് ജിത്തു, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, കേൾക്കുക. നിരന്തരമോർക്കുന്ന മനസ്സിൽ എന്നെ ഒരിക്കലെങ്കിലും മറക്കാമോ? നിരന്തരമോർക്കുന്ന മനസ്സിൽ എന്നെ ഒരിക്കലെങ്കിലും മറക്കാമോ? സുഖം തരുമോർമകൾ മാത്രമതെങ്കിലും തടവിൽ മോചനമില്ലേ? ഇനിയും മോഹങ്ങളുണരുന്ന പോലെ നിരന്തരമോർക്കുന്ന മനസ്സെ എന്നെ ഒരിക്കലെങ്കിലും മറക്കാമോ? സുഖം തരുമോർമകൾ മാത്രമതെങ്കിലും തടവിൽ മോചനമില്ലേ? ഇനിയും മോഹങ്ങളുണരുന്ന പോലെ നിരന്തരമോർക്കുന്ന മനസ്സേ. മരിക്കില്ലയോർമകൾ എന്നു പറഞ്ഞു നീ പിരിയുന്ന നേരത്ത് പോലും, മരിക്കില്ലയോർമകൾ എന്നു പറഞ്ഞു നീ പിരിയുന്ന നേരത്ത് പോലും, വാക്കിനുമധികമായി പോയതിനാലേ അധികമയാലമൃതും വിഷമെന്നാരു ചൊല്ലുന്ന പോലെ,
വാക്കിനുമധികമായി പോയതിനാലേ അധികമയാല മൃദും വിഷമെന്നാരു ചൊല്ലുന്ന പോലെ നിരന്തരമോർക്കുന്ന മനസ്സെ എന്നെ ഒരിക്കലെങ്കിലും മറക്കാമോ സുഖം തരുമോർമകൾ മാത്രമതെങ്കിലും തടവിൽ മോചനമില്ലേ ഇനിയും മോഹങ്ങളുണരുന്ന പോലെ അനന്തരം നാൾക്കുനാൾ പ്രിയങ്കരമാകുമീ ഓർമ്മയിൽ ലയിച്ചിരിക്കുമ്പോൾ അനന്തരം നാൾക്കുനാൾ പ്രിയങ്കരമാകുമീ ഓർമ്മയിൽ ലയിച്ചിരിക്കുമ്പോൾ ആരോരും കാണാതെ മെല്ലെ മെല്ലെ എൻ കൺ ആർത്തിയോടെന്നെ നോക്കുന്ന പോലെ ആരോരും കാണാതെ മെല്ലെ മെല്ലെ എൻ കൺമുന്നിലെത്തുമ്പോൾ ആർത്തിയോടെന്നെ നോക്കുന്ന പോലെ നിരന്തരമോർക്കുന്ന മനസ്സ് എന്നെ ഒരിക്കലെങ്കിലും മറക്കാമോ സുഖം തരുമോർമകൾ മാത്രമതെങ്കിലും തടവിൽ മോചനമില്ലേ ഇനിയും മോഹങ്ങളുണരുന്ന പോലെ നിരന്തരമോർക്കുന്ന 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 മനസ്സെ എന്നെ ഒരിക്കലെങ്കിലും മറക്കാം.